ഹലോ, ഇന്ന് എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കുറേ സീഡ് ഇന്നലെ 2 ടൈപ്പുള്ള മല്ലിയില മട്ടറിൻ്റെ അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഞാനത് പാകാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുക്കിങ്ങും ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ലഞ്ച് ഉണ്ടാക്കണം. അപ്പോൾ എല്ലാം കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് പല പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരാൾ ഇവിടെ നിൽപ്പുണ്ട്, കാണിച്ചു തരും. നമ്മുടെ പൂച്ച വന്നു, അതിന് വിശന്നു. ടാർസൻ ആണ് ഞാൻ പറഞ്ഞ മട്ടറും പിന്നെ മല്ലിയുടെ വിത്തും കുതിർത്ത് വെച്ചതാണ് രാത്രിയിൽ. അപ്പം ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്ന 2 ട്രേ പ്ലാസ്റ്റിക്കിൻ്റെയും പിന്നെ ഒരു മുട്ടയുടെ കവറും എടുത്തിട്ടുണ്ട്. ഇതിൽ മണ്ണ് നിറച്ചിട്ട് നടാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് എങ്ങനെയാണ് നടുന്നതെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. അപ്പം മണ്ണ് നിറയ്ക്കണം, നല്ല സോഫ്റ്റ് മണ്ണ് നിറയ്ക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പപ്പി വന്നിട്ടുണ്ട്. മുട്ടയുടെ മണം ഉള്ളതുകൊണ്ടാണ് അവളാ കടിക്കുന്നത്. ഭയങ്കര വഴക്കാളിയാണ്. എൻ്റെ പുറകെ നടക്കും. അപ്പം ഞങ്ങൾ കുറച്ച് പേരെ ഇവിടെ ബീഹാറിൽ എത്തിയിട്ടുള്ളൂ, ബാക്കി എല്ലാവരും വരുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഉത്തരവാദിത്വമാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് മണ്ണ് നിറയ്ക്കാമേ എല്ലാ ഇതിലും. മണ്ണ് നിറച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത് അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുന്നത്. അടുത്ത മട്ടർ ഇട്ടു. കുറച്ച് നമുക്കത് പിന്നെ അതിൻ്റെ മുകളിൽ ഇതിട്ടിട്ട് നമുക്ക് ചെറിയ ശകലമേ ഇടാവും. ഇപ്പം നല്ല തണുപ്പായതിൻ്റെ വെയിൽ മല്ലിയില ഞാൻ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ 6-7 മാസം കഴിയുമ്പോൾ ഇടുന്നൊക്കെ ഇങ്ങനെ തിരിച്ച് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് മാറിക്കേ വെള്ളക്കാളി. സോഫ്റ്റായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ്. ഒന്നും ചെയ്യല്ലേ പ്ലീസ്. സോഫ്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഇത്തിരി കട്ടിക്കല്ല വൃത്തിയില്ലാതെ ബാക്കിയുള്ളത് ഇടാം. ഇന്ന് രാത്രിയിൽ വേറെ അരി വിചാക്കര എന്തെങ്കിലും പാവലൊക്കെ ഇരിക്കുന്നുണ്ട്. അത് ഇന്ന് രാത്രിയിൽ നമ്മൾ കുഴിച്ച് വെച്ചിട്ട് നാളെ നടും. ഇതിൻ്റെ മുകളിലും ചെറുതായിട്ട് ഇച്ചിരി കട്ടിയുണ്ട്, കാണാത്ത പോലെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി ചെയ്യണം. അലുമിനിയം ഫോയിലാണ് ഇത്, പഴയതായതാണ്. എന്താ ഇത് കളർ വ്യത്യാസം. നമുക്കിത് ഫോയിലില്ലെങ്കിലും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് കവറായാലും മതി. അതിട്ട് മൂടി അടച്ചു വയ്ക്കണം. ഒരു 3-4 ദിവസത്തേക്ക് തുറക്കരുത്. ചെറിയ വെയിലിൽ നമ്മളിത് വെക്കണം ഡെയിലി. അടി കിട്ടിയില്ല എൻ്റെ കയ്യിൽ നിന്ന്. ഈ മുഴുവൻ കടിച്ചു കയറും. ഇത് വെച്ചിട്ട് ഞാനിത് കവർ ചെയ്യാൻ കേട്ടോ. ഇത്ര ആവശ്യം മാത്രം ഇത്രയും കാണിച്ചു തരാം. കവർ ചെയ്യും. ഇതേപോലെ ഇത് കവർ ചെയ്യുക. ഇത് രണ്ടും കവർ ചെയ്ത് നമുക്ക് വലിയ വെയിലത്ത് വയ്ക്കാൻ പാടില്ല, ചെറിയ വെയിലത്ത് ഒരു
ഒരുപാട് വെയിൽ, രാവിലത്തെ വെയിലില്ല, അതിൽ വെച്ചിട്ട് നേരം വെച്ചാൽ മതി. പിന്നെ തണലത്ത് ഒരിടത്ത് അനക്കാതെ വെക്കുക. എന്ന് ചെന്ന് തുറന്നു നോക്കരുത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കും കേട്ടോ. നാളെ തൊട്ട് ഞാനിങ്ങനെ പൊക്കി നോക്കി ഇത് വന്നോ. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ കവർ ചെയ്യാം. വെള്ളമൊന്നും ഒഴിക്കണ്ടായില്ല. വെള്ളമൊന്നും ഒഴിക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ഈ സൂര്യൻ്റെ ചൂട് കൊണ്ട് ഇതിനകത്ത് കുറച്ച് വെള്ളം വരും, ആവി. ആ വെള്ളം വേണ്ടിയിട്ട് തന്നെ കിളിച്ചോളും. ഡെയിലി ഇതിൽ വെള്ളം ഒഴിക്കാനൊന്നും ആവശ്യമില്ല. ചെറിയ വെയിലത്ത് വെച്ചിട്ടുണ്ട്. ചൂടെടുത്തിട്ട് എന്നിട്ടെടുത്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. രാത്രിയിൽ എവിടെയെങ്കിലും മുകളിൽ എടുത്തേക്കാം. പിന്നെ രാവിലെ പിന്നെ ഇത് ചെറിയ വെയിലത്ത് വയ്ക്കണം. ഇപ്പോൾ അലുമിനിയത്തിൻ്റെ ഇത് ഫോയിൽ ഇല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് കവർ കൊണ്ടായാലും ഇത് മൂടി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അതുകൊണ്ട് ചെയ്തേക്കാം, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ അതിനകത്ത് ഈർപ്പം കണ്ടോ? ഇതിൽ ഞാൻ എല്ലാ അരികളും പാകിയിട്ടുണ്ട്. ഇതെല്ലാം വെളുത്തുള്ളി നട്ടിട്ടുണ്ട്. ഇതൊക്കെ കിളിച്ച് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചില വെളുത്തുള്ളിയൊക്കെ കിളിക്കത്തില്ല, അതെല്ലാം ഞാനിതിൽ നട്ടിട്ടുണ്ട്. ഈ പ്രാവശ്യം എല്ലാം ഞാൻ കവറിലൊക്കെയാണ് നട്ടിരിക്കുന്നത്. ഇത് കണ്ടോ ഈർപ്പം വന്നിരിക്കുന്നുണ്ടോ വെള്ളം? അത് വീണ വിത്തുകളെല്ലാം കിളിക്കും. ലഞ്ചിനുള്ള ബീഫ് അത്ര മതി, ഞങ്ങൾ 4 പേരേ ഉള്ളൂ. അപ്പോൾ അത് കറി പോലെ ആക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിലിട്ടാണ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കറി വയ്ക്കും ഞാൻ. പിന്നെ ഒരു മെഴുക്കുവരട്ടി, ഗൂർക്ക. ഇത് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായതാണ്, കടയിൽ നിന്നൊന്നും വാങ്ങിച്ചതല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇട്ടിട്ട് പോയതാണ്. നല്ല വലിപ്പമുള്ള കിഴങ്ങ് തന്നെ ഞങ്ങൾക്ക് കിട്ടി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്കുള്ള റെഡിയാക്കുകയാണ്. ബീഫാണ്. ഞാൻ വിചാരിച്ചു മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ആദ്യം വേവിച്ച് കറിയാക്കാമല്ലോ, അത് ഗ്രേവി പോലെ എടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് കുക്കറിലിട്ടു. ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ, അപ്പം കുറച്ച് ബീഫിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഗൂർക്കയെല്ലാം നല്ലതായിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട്, നല്ല കറയുണ്ട് കഴിക്കാൻ, പക്ഷേ നല്ല ടേസ്റ്റാണ്. വൃത്തിയാക്കിയെടുക്കാനാണ് ഭയങ്കര പാടാണ് ഈ സാധനം. അപ്പോൾ അതിന് വേണ്ടുന്നതെല്ലാം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. പിന്നെ ബീഫ് ഉണ്ടാക്കാനായിട്ട് ഉള്ളി വഴറ്റി, അതിൽ ബീഫ് വെന്തതിനകത്ത് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ വറുത്തിട്ടിട്ടുണ്ട്. ഒരു നാട്ടിലൊക്കെ വയ്ക്കുന്ന രീതിയിൽ ഉള്ളി വഴന്നു വന്ന് അതിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ഒന്ന് വഴറ്റി. അപ്പോൾ ഇതിൽ ഞാനൊരു ടിപ്സും കൂടെ പറഞ്ഞു തരുന്നതായിരിക്കും നിങ്ങൾക്ക്. ഉള്ളിയൊക്കെ നല്ലതായിട്ട് വഴറ്റി, എല്ലാവരും ചെയ്യുന്നതാണ് മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം ഇട്ട് വഴറ്റുന്നത്. അപ്പോൾ ഇത് ഞാനെല്ലാം കൂടി ഇട്ടിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാ പൊടികളും ഇട്ടിട്ട് ഈ ഉള്ളി എല്ലാം കൊണ്ട് ഇതങ്ങ് മൂടി നല്ലതായിട്ട് വെക്കണം. 2-3 മിനിറ്റ് അങ്ങനെ വയ്ക്കുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പച്ചമണം അങ്ങ് മാറി കിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ ഒരാൾ ചെയ്യുന്നത് ഞാൻ ഇതുപോലെ കണ്ടു പഠിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ലതാണെന്ന് എനിക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വഴറ്റിയാൽ മതി. അല്ലാതെ ഒത്തിരി നേരം ഉള്ളിക്കകത്ത് ഇട്ടിങ്ങനെ വഴറ്റുന്നതിനേക്കാളും ഒന്നുകൂടെ പെട്ടെന്ന് ഇതിൻ്റെ പൊടികളുടെ എല്ലാം ഒരു പച്ച ഒരു ടേസ്റ്റ് മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം. പൊടികളെല്ലാം മൂത്തു. ഇനി നമുക്ക് ഇറച്ചി ഇട്ട് കൊടുത്ത് ഇളക്കി, കുറേ ഗ്രേവി വേണ്ടവർക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. അധികം ഗ്രേവി വേണ്ടെങ്കിൽ ഒഴിക്കേണ്ട. എല്ലാം കൂടെ നല്ലതായിട്ട് യോജിപ്പിച്ച് ഒരു 2-3 മിനിറ്റ് തിള വന്നതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. എൻ്റെ ഫോണിൻ്റെ ചാർജൊക്കെ ഇപ്പം തീർന്നു. കറി എടുക്കുന്നതും കഴിക്കുന്നതും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ചാനൽ